വാസുദേവായ. നാരായണം നമസ്കൃത്യം നിരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവനേശ്വരം. വാചാലം ഭംഗും ലംഘയതേ ഗിരം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ജ്ഞാനത്തിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വരൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. പാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനേ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനം ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദിഗൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ശ്രീസുരാധാഗോവിന്ദമന്റെ വിഷ്ണു മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമ മാതാജി. മാതാജി പ്രണാമ മാതാജി. വസന്ത മാതാജി, ഹാൻഡ് റൈസ് പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ ഹാൻഡ് റൈസ് ചെയ്തേക്കും മാതാജി. ചെയ്തു മാതാജി. ഇന്നത്തെ ശ്ലോകം 35 അല്ലേ? അതെ, കാണാമല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ആഹൂതോ ഭഗവാൻ രാജ്ഞ യാജയിത്വാ ദ്വിജൈ നൃപം ഉവാസ കരിച്ചിന്നാസാൻ സുഹൃദാം പ്രിയകാമ്യയാം. ആഹൂതോ ഭഗവൻ രാജ്ഞ യാജയിത്വാ ദ്വിജൈ നൃപം ഉവാസ കരിച്ചിന്മാസാൻ സുഹൃദാം പ്രിയകാമ്യ. ആരെങ്കിലും വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആഹൂതോ ഭഗവാൻ രാജ്ഞ യാജയിത്വാ നിജൈർനൃപം ഉവാസ കതിചിന്മാസാൻ സുഹൃദാം പ്രിയകാമേയ. ഹരേ കൃഷ്ണ മാതാജി. ഇത് നേരത്തെ ഉള്ള ഇതാണ് കൊടുത്തിരിക്കുന്നത്. ഒരിക്കൽ മാത്രം ജന്മം എടുത്തത്, അതായത് മാതൃഗർഭത്തിൽ നിന്നുള്ള ജനനം. അതേസമയം ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുക വഴി 2ാം ജന്മം എടുത്ത ദ്വിജന്മാരെന്ന് പറയുന്ന ആരാണെന്ന്. 2 ജന്മം കിട്ടുന്നവരെയാണ് ദ്വിജന്മാർ. ഒന്ന് നാച്ചുറൽ ആയിട്ടുള്ള ജനനം, 2ാമത് ഉപനയനം എടുക്കുമ്പോ വേദ പഠനങ്ങളൊക്കെ ആരംഭിക്കുമ്പോ അത് 2ാം ജന്മമായി. ബ്രാഹ്മണർ എന്നൊക്കെ പറഞ്ഞില്ലേ, അതിന്റെ ഞാനിവിടെ കൊടുത്തിരിക്കുന്നു. ദ്വിജന്മാര് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദർക്കിന്റെ പ്രധാന പദാർത്ഥം ആഹൂതഹ ക്ഷണിക്കപ്പെടുകയാൽ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ രാജാവിനാൽ യാജയിത്വ അനുഷ്ഠിക്കാൻ കാരണമായി ദ്വിജയ് പണ്ഡിത ബ്രാഹ്മണര് നൃപൻ രാജാവിന് വേണ്ടി ഉപവാസ വസിച്ചു. കതിച്ചിത് കുറച്ച് മാസങ്ങൾ സുഹൃത ബന്ധുജനങ്ങൾക്ക് വേണ്ടി പ്രിയകാമിയ സന്തോഷത്തിനായി. വിവർത്തനം ഭാവാർത്ഥ ശ്രീല പ്രഭുപാദത്തിന്റെ മഹാരാജാ യുധിഷ്ഠിരനാൽ യജ്ഞത്തിന് ക്ഷണിക്കപ്പെട്ട പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ യോഗ്യരായ ബ്രാഹ്മണ ദ്വിജരാൽ തന്നെയാണ് യജ്ഞം നിർവഹിക്കപ്പെടുന്നതെന്ന് ഉറപ്പുവരുത്തി. അനന്തരം ബന്ധുജനങ്ങളുടെ സന്തോഷത്തിനായി ഭഗവാൻ അവിടെ കുറച്ച് മാസങ്ങൾ താമസിക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ എന്താണ്, സിംഹാസനാരോഹണമൊക്കെ ചെയ്തു അല്ലെ? രാജസൂയം ആണ് അത് സിംഹാസനാരോഹണം ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് അശ്വമേധയാഗം ചെയ്യുന്നത്. അപ്പൊ ഈ അശ്വമേധ യജ്ഞത്തിന് ശരിക്കുള്ള ദ്വിജന്മാർ ചെയ്തില്ലെങ്കിൽ എന്താ ഫലം കിട്ടത്തില്ല അല്ലെ? നേരത്തെ നമ്മൾ പഠിച്ചു. കലികാലത്ത് യഥാർത്ഥ ബ്രാഹ്മണർ ഇല്ലാത്തത് കൊണ്ട് യജ്ഞം നടത്തുന്നത് അത് എന്താണ് നിരോധിച്ചിരിക്കുകയാണ് അല്ലെ? അപ്പൊ ശരിയായ ബ്രാഹ്മണർ നടത്തിയാല് മന്ത്രങ്ങളെല്ലാം ശരിയായിട്ട്
ചൊല്ലി ആ ബലി അർപ്പിക്കുന്ന മൃഗത്തിന് ഉന്നതമായിട്ടുള്ള ജന്മം കിട്ടത്തുള്ളൂ അല്ലെ. അല്ലെങ്കിൽ അത് വെറുതെ ഒരു മൃഗബലിയായിട്ട് മാറും. അപ്പൊ അത് കാരണം ഭഗവാൻ എന്ത് ചെയ്തു, യോഗ്യരായ ബ്രാഹ്മണരാണോ യജ്ഞം നിർവഹിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തി എന്നാണ്. അങ്ങനെ യജ്ഞമെല്ലാം കഴിഞ്ഞ് നമ്മൾ മഹാഭാരതത്തിൽ കാണുന്നുണ്ട് അല്ലെ. എന്താണ് ഭഗവാനെ ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് ബഹുമാനിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. മഹാഭാരതം സീരിയലിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ, യജ്ഞത്തില് രാജസൂയ യജ്ഞത്തിലും ഒക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ രാജസൂയയിലും പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള മറ്റ് യജ്ഞങ്ങളിലെല്ലാം ഭഗവാന് പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ട്. സിംഹാസനാരോഹണത്തിൽ വെച്ചാണ് ശിശുപാലൻ വധിക്കപ്പെട്ടത് അല്ലെ. അന്ന് യജ്ഞം നടത്തിയിരുന്നു, രാജസൂയ യജ്ഞം. മഹാരാജാവ് ഇതിൽ പക്ഷെ അതും അശ്വമേധ യജ്ഞം എന്നാണ് പേര് കൊടുത്തത്. അത് ശരിക്കും രാജസൂയ യജ്ഞം. മഹാരാജാവ് യുധിഷ്ഠിരനാൽ ശരിയായ നിർവഹണത്തിന്റെ മേൽനോട്ടം വഹിക്കാൻ ക്ഷണിക്കപ്പെട്ട ഭഗവാൻ ശ്രീകൃഷ്ണൻ പിതൃ സഹോദരി പുത്രൻ എന്ന നിലയിൽ തന്റെ ജ്യേഷ്ഠനായ യുധിഷ്ഠിരന്റെ ആജ്ഞകളെ ശിരസാ വഹിച്ച് പണ്ഡിതരായ ബ്രാഹ്മണരെ യജ്ഞാനുഷ്ഠാനത്തിന് നിയോഗിച്ചു. അപ്പൊ ഒരാൾ നിന്ന് ഇതെല്ലാം മേൽനോട്ടം വഹിക്കണം. ആ മേൽനോട്ടം വഹിച്ച ആരായിരുന്നു? ഭഗവാനാണ് അതിന് മേൽനോട്ടം വഹിച്ചത്. കാരണം എന്താണ്? ജ്യേഷ്ഠ സഹോദരനാണ് യുധിഷ്ഠിരൻ അല്ലെ. അപ്പൊ യുധിഷ്ഠിരൻ പറയുന്ന കാര്യങ്ങളെല്ലാം അതേപോലെ അനുസരിച്ച് ബ്രാഹ്മണരെ കൊണ്ട് നന്നായിട്ട് യജ്ഞാനുഷ്ഠാനങ്ങൾ നിർവഹിച്ചു. ഇവിടെ ബ്രാഹ്മണർ എന്ന് എടുത്ത് പറയുന്നുണ്ട്. കാരണം എന്താണ്? അവര് ഉപനയനമൊക്കെ നടത്തി ശരിയായ വേദമന്ത്രങ്ങൾ പഠിച്ചത്. അല്ലാതെ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് ബ്രാഹ്മണരെന്ന് അറിയപ്പെടുന്നവരല്ല. അപ്പൊ അവര് ശരിയായ യോഗ്യതയുള്ളവരാണ്. അവിടെ അടുത്ത് പറയുന്നു, ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു എന്നത് കൊണ്ട് മാത്രം ഒരുവൻ യജ്ഞാനുഷ്ഠാനത്തിന് യോഗ്യനായി തീരുന്നില്ല. അതിന് അംഗീകരിക്കപ്പെട്ട ആചാര്യനിൽ നിന്ന് ശരിയായ ശിക്ഷണത്തിലൂടെയും ദീക്ഷയിലൂടെയും ദ്വിജനാകണം. ഏകജനായ ബ്രാഹ്മണ കുലത്തിലെ സന്തതി ഏകജാതനായ ശൂദ്രന് തുല്യനാണ്. അപ്പൊ ഏതാണ്? ഇതെല്ലാം നടത്താത്ത ഒരു വ്യക്തിയും ബ്രാഹ്മണ കുടുംബത്തിൽ ഉപനയനമൊന്നും നടത്താത്ത ബ്രാഹ്മണ സംസ്കാരം എന്നാണ് പറയുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ട് ക്ഷത്രിയരും എല്ലാം, ക്ഷത്രിയ രാജകുമാരന്മാരെല്ലാവരും ഏതാണ് ശ്രീരാമന്റെ അനുജന്മാരും എല്ലാവരും എന്ത് ചെയ്തു? ഉപനയനം നടത്തി. ശ്രീകൃഷ്ണ ഭഗവാനും അതുപോലെ തന്നെ ബലദേവ ഭഗവാനും എന്ത് ചെയ്തു? അവരും ഉപനയനത്തിന് വിധേയമായി കംസനം വധിച്ചതിന് ശേഷം. എന്നിട്ടാണ് സാന്ദീപനി മുനിയുടെ ആശ്രമത്തില് വിദ്യാഭ്യാസം നേടുന്നതിന് പോയത്. അപ്പൊ എന്താണ്? ദ്വിജനാകാത്ത, അതാണ് ഏകജൻ എന്ന് പറയുന്നത്. ദ്വിജൻ എന്ന് വെച്ചാൽ രണ്ടാം ജന്മം കൊണ്ടവൻ, ഉപനയനം ചെയ്ത ആളാണ്. അത് ചെയ്യാത്ത ആളിന് എന്ത് പേരിൽ വിളിക്കുന്നു? ഏകജൻ. മനസ്സിലായല്ലോ? ഏകജൻ എന്ന് വെച്ചാൽ ഒരു ജനനേ ഉള്ളൂ, രണ്ടാമത്തെ ജനനം ഉണ്ടായില്ല, ഉപനയനം നടത്തിയില്ല. അയാൾ ആർക്ക് തുല്യനാണ്? ശൂദ്രന് തുല്യനാണ്. ശൂദ്രന്മാർക്ക് ഉപനയനം നടത്താനും വിദ്യാഭ്യാസം നേടാനുമൊന്നും അവകാശമുണ്ടായിരുന്നില്ല. അത്തരം ബ്രാഹ്മ ബന്ധുക്കൾക്ക് അഥവാ യോഗ്യരല്ലാത്ത ഏകജരായ വ്യക്തികൾക്ക് ഏതൊരുവിധ ഫലോദിഷ്ട യജ്ഞങ്ങൾ നിർവഹിക്കുന്നതിനും പൗരോഹിത്യം സ്വീകരിക്കുവാനും അധികാരമില്ല. അപ്പോ എന്താണ്? ദ്വിജന്മാർക്ക് പൗരോഹിത്യം സ്വീകരിക്കാൻ എന്ന് വെച്ചാൽ പൂജാതി കർമ്മങ്ങളുടെ മേൽനോട്ടം വഹിക്കാനും പൂജകൾ ചെയ്യാനും മന്ത്രങ്ങൾ ചൊല്ലാനും ഒക്കെ അധികാരമുള്ളൂ. ഏകജാതരായ അത്തരം ഇളമുറക്കാരെ ഏത് ധാർമ്മിക അഥവാ വേദ ചടങ്ങുകളുടെ കാര്യത്തിലും തിരസ്കരിക്കേണ്ടതാണ്. വേദമന്ത്രങ്ങൾ പഠിക്കാതെ വെറുതെ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് ബ്രാഹ്മണൻ എന്ന പേരിൽ അറിയപ്പെടുന്നവര് ഒരു ചടങ്ങുകൾക്കും സംസ്കാര ചടങ്ങുകൾ ബ്രാഹ്മണീയ സംസ്കാര ചടങ്ങുകളിൽ അവരെ ഉൾപ്പെടുത്താൻ പാടില്ല. ഭഗവാൻ ശ്രീകൃഷ്ണനെ ഈ ഏർപ്പാട് നോക്കി നടത്തുവാനുള്ള ചുമതല നൽകപ്പെട്ടിരുന്നു. അതാണ് ശരിയായ ദ്വിജനാണോ നടത്തുന്നതെന്ന് നോക്കിയെന്ന് പറയുന്നത്. കുറ്റമറ്റവനായ ഭഗവാനാകട്ടെ അച്യുതനാണ് അല്ലെ. വിജയപ്രദമായ യജ്ഞ നിർവഹണത്തിനായി ആധികാരികരായ ദ്വിജബ്രാഹ്മണരാൽ അവ അനുഷ്ഠിപ്പിച്ചു. അപ്പൊ ശരിയായിട്ടുള്ള ദ്വിജന്മാർ ഇതേത് യജ്ഞാനുഷ്ഠാനം നടത്തി. 36 ഓം നമോ ഭഗവതേ വാസുദേവായ. തദോ രാജ്ഞാഭ്യനുജ്ഞാത കൃഷ്ണയ സഹബന്ധുഭിഃ യയൗ ദോരവരീം ബ്രഹ്മൻ സാർജുനോ യദുർവൃദഃ. തദോ രാജ്ഞാഭ്യനുജ്ഞാത കൃഷ്ണയ സഹബന്ധുഭിഃ യയൗ ദോരവരീം ബ്രഹ്മൻ സാർജുനോ യദുർവൃദഃ. എന്തെങ്കിലും ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദോ രാജ്ഞാഭ്യനുജ്ഞാത കൃഷ്ണയാ സഹ ബന്ധുഭിഃ യയൗ ദ്വാരപദീം ബ്രഹ്മൻ സ അർജുനോ യദുർവൃദഃ. ഹരേ കൃഷ്ണ. ബ്രഹ്മൻ സാർജുനോ യദുർവൃദഃ.
ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം തതഃ അനന്തരം രാജാവിനാൽ അഭ്യനുജ്ഞാത അനുവദിക്കപ്പെടുകയാൽ കൃഷ്ണായ ദ്രൗപദിയാലും സഹ ഒപ്പം ബന്ധുക്കൾ അല്ലെ മറ്റു ബന്ധുക്കളും പോയി ദ്വാരവതിയും ദ്വാരകയിലേക്ക് ബ്രഹ്മൻ അതിന്റെ മീനിങ് എന്താ കൊടുത്തിരിക്കുന്നത്? ഹേ ബ്രാഹ്മണര്. സ അർജുനോടൊപ്പം യദുവംശരാൽ ആവൃതാണോ വ്രതാണോ? വ്രത ചെയ്യപ്പെട്ട. എനിക്കത് കാണുന്നില്ല, നിങ്ങളുടെ പടം അവിടെ വരുന്ന കിടക്കും. വലയം ചെയ്യപ്പെട്ട. വലയം ചെയ്യപ്പെട്ട. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർ കെ ജയ. ഹേ ശൗനക, അനന്തരം ഭഗവാൻ മഹാരാജാവ് യുധിഷ്ഠിരനോടും ദ്രൗപദിയോടും കൂടെയും മറ്റു ബന്ധുജനങ്ങളോടും യാത്ര പറഞ്ഞ ശേഷം അർജുനന്റെയും മറ്റു യദുവംശജരുടെയും അകമ്പടിയോടെ ദ്വാരകാപുരിയിലേക്ക് പ്രയാണം ആരംഭിച്ചു. അപ്പൊ ഈ ദ്വാരകാപുരിയില് ഭഗവാൻ ഇത് കഴിഞ്ഞിട്ടാണ് അശ്വമേധ യജ്ഞം കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. പരീക്ഷിത് മഹാരാജാവിന്റെ ജനനം എന്ന ശ്രീമദ് ഭാഗവതത്തിലെ പ്രഥമ സ്കന്ധം 12-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഞാൻ അടുത്തത് എടുത്തിട്ടില്ലല്ലോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. അടുത്ത ഏത് അധ്യായമാണ്? 13. ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിക്കുന്നു. നിങ്ങളുടെ കയ്യിൽ ഇല്ല അല്ലേ? ഒന്നും ഉണ്ട്, ഞങ്ങളുടെ കയ്യിൽ ബുക്കുള്ളവരുടെ കയ്യിലൊക്കെ ഉണ്ട്. എന്റെ ഉണ്ട് മാതാജി. ഇടണോ? സെൻഡ് ചെയ്യണോ? ഇന്ന് ഇട്ടേക്കോ. ഞാൻ വസന്ത മാതാജിക്ക് ഇടാം. മാതാജിക്ക് ഇടാൻ പറ്റുള്ളൂ. ഞാനത് എടുത്തിട്ടില്ല. നാമം ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാം രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാം രാമ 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 ഹരേ ഹരേ ഞാൻ ബുക്ക് ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ബുക്ക് നോക്കി പറഞ്ഞാൽ മതി. ഹരേ കൃഷ്ണ മാതാജി തൽക്കാലം മാതാജി ബുക്കിൽ നോക്കി പഠിപ്പിച്ചു മാതാജി ഇട്ടിട്ടുണ്ട്. മാതാജി ഇട്ടിട്ടുണ്ടേ. മാതാജി ഇട്ടിട്ടുണ്ട്. ഞാൻ നോക്കുമായിരുന്നു, കണ്ടില്ല വന്നതായിട്ട്. തൽക്കാലം മാതാജി പഠിപ്പിച്ചു തുടങ്ങിക്കോളൂ. മാതാജി അതെ, മാതാജി പഠിപ്പിച്ച മാതാജി സെൻഡ് ആവുന്നേ ഉള്ളൂ മാതാജി. അതുകൊണ്ടാ സെൻഡ് ആയി. കുറച്ചധികമുള്ളതുകൊണ്ട് സെൻഡ് ആവുന്നേ ഉള്ളൂ. നെറ്റിന്റെ ഇത് വരും, ഇച്ചിരി സമയം എടുക്കും. മഹാരാജാവിന്റെ ജനനം. ഹരേ കൃഷ്ണ. നമ്മൾ 12 പഠിച്ചത്. ഇനി 13. മാതാജി അധ്യായം 13. മാതാജി ഇതാ വേണ്ടത്. കൊട്ടാരം ഉപേക്ഷിക്കുന്നു. കൊട്ടാരം ഉപേക്ഷിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 1. അപ്പൊ ആരാണ് തിരിച്ചു വന്നത്? ആരാണ് ഇവരുടെ പ്രധാനമന്ത്രി? ആരായിരുന്നു? പിന്നെ ദുര്യോധനൻ കൊട്ടാരം വിട്ട് പോകാനായിട്ട് ആവശ്യപ്പെട്ടു അല്ലെ? യുദ്ധത്തിന്റെ സമയത്ത് കൊട്ടാരം വിട്ട് പോകാൻ ആവശ്യപ്പെട്ടപ്പോ വിതുരർ എന്ത് ചെയ്തു? തീർത്ഥയാത്രയ്ക്ക് പോയി. തീർത്ഥയാത്രാ സമയത്ത് അദ്ദേഹം മൈത്രേയനെയും എല്ലാവരെയും പിന്നെ സന്ദർശിക്കുകയും അവരിൽ നിന്ന് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം, യഥാർത്ഥത്തിലുള്ള ജ്ഞാനം നേടുകയും എല്ലാ ആരാധനാലയങ്ങളും സന്ദർശിക്കുകയും അവിടെ വസിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് തിരിച്ചു വരുന്നത്. ആ വരവില് ആരാണ് ധൃതരാഷ്ട്രർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കുന്നു. നായെപ്പോലെ നാണമില്ലേ ഭീമന്റെ ഉച്ഛിഷ്ടം കഴിച്ചുകൊണ്ട് കിടക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് രൂക്ഷമായിട്ട് ധൃതരാഷ്ട്രരോട് സംസാരിക്കുന്നു. അങ്ങനെ സംസാരിച്ചപ്പോൾ അവസാനം ധൃതരാഷ്ട്രർക്ക് ഇതാണ്, ഇത്രയും വയസ്സായി ഇപ്പോഴും രാജാവെന്നുള്ള വിചാരത്തിലാണ് ഇവിടെ കഴിയുന്നത്. രാജാവിന്റെ ബന്ധുവായിട്ട് വലിയച്ഛൻ എന്ന പദവിയിൽ എപ്പോഴും
കടിച്ചു തൂങ്ങി കിടക്കുന്നു എന്നുള്ള മട്ടില് എന്നൊക്കെയുള്ള മട്ടില് ഒരുപാട് എന്ത് ചെയ്ത് ആദ്യം ഉപദേശിച്ചു. അത് ചെവിക്കൊള്ളുന്നില്ല എന്ന് കണ്ടപ്പോൾ എന്ത് ചെയ്തു, ഇതേപോലെ പരുഷമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുകയും അങ്ങനെ ധൃതരാഷ്ട്രർക്ക് മനസ്സ് മാറുകയും ധൃതരാഷ്ട്രരും ഗാന്ധാരിയും വിതുരരോടൊപ്പം ആരും അറിയാതെ കൊട്ടാരം വിടുകയും ചെയ്യുന്നു. അങ്ങനെ പോയി തപസ് ചെയ്യുകയും എന്താണ് ധൃതരാഷ്ട്രർ തപസ് കൊണ്ട് അഗ്നി സൃഷ്ടിച്ച് അതില് എന്ത് ചെയ്യുന്നു, ചാമ്പലാകുന്നു. അപ്പൊ കാട്ടുതീ ഉണ്ടാകുന്നു. ഈ അഗ്നിയിൽ നിന്ന് തന്നെ കാട്ടുതീയായിട്ടുണ്ടാകുന്നു. ഗാന്ധാരിയും ധൃതരാഷ്ട്രരെ അനുഗമിക്കുന്നു. ആ കാര്യമാണ് നമ്മൾ ഇതില് പഠിക്കാൻ പോകുന്നത്. ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിക്കുന്നു. ശ്ലോകം 1. സൂത ഉവാച വിദുരതീർത്ഥയാത്രായാം മൈത്രേയാദാത്മനോ ഗതിം ജ്ഞാത്വാ ഗാഥാ ഹസ്തിനപുരം തയാ വാപ്ത വിവിത്സദഃ. വിദുരതീർത്ഥയാത്രായാം മൈത്രേയാദാത്മനോ ഗതിം ജ്ഞാത്വാ എന്താണ് ജ്ഞാത്വാ അഗാധ് അല്ലെ, ജ്ഞാതോ അഗാധ് ഹാസ്തിനപുരം, ജ്ഞാതോ അഗാധ ഹാസ്തിനപുരം തയാ വാപ്ത വിവിത്സിതഃ എന്നാണ്. കൃഷ്ണ വായിക്കുന്നുണ്ട് ആരെങ്കിലും? ബുക്കുള്ളവര് വായിച്ചോ? ഹരേ കൃഷ്ണ. വിദൂരസ്തീർത്ഥയാത്രായാം മൈത്രേയാദാത്മനോ ഗതിം ജ്ഞാത്വാ ഗാഥാസ്തിനപുരം തയാ വാപ്ത വിവേക്സിതഃ. ഹരേ കൃഷ്ണ. വിദൂരാണല്ല, വിദുരാണ്, വിദുരനല്ലേ പോയത്? മാതാജി, ഞാൻ മാതാജിക്ക് ഇട്ടിട്ടുണ്ട്. എന്റെ ഭാവത്തിലോട്ട് ഇട്ട് പോകുന്നില്ല, എന്താന്നറിയില്ല. ശരി. ഇതിനിപ്പോ കുറച്ച് നമുക്ക് നോക്കി വായിക്കാം, നാളെ ഇടാം, ഷെയർ ചെയ്യാം. അപ്പൊ വിദുരനാണ് തീർത്ഥയാത്ര കഴിഞ്ഞ് വന്നത്. അപ്പൊ പ്രധാന പദാർത്ഥം സൂത പറയുന്നു. സൂത ഉവാച, സൂത ഗോസ്വാമി പറയുന്നു. സൂതനാരാണ്? നൈമിഷാരണ്യത്തിലെ എന്താണ് ഋഷിമാർക്ക് ഭാഗവതം പകർന്നു നൽകുന്ന ആളാണ് അല്ലെ. സൂത ഗോസ്വാമി പറയുന്നു, വിതുര തീർത്ഥയാത്രയായ വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ സഞ്ചരിക്കുന്ന നേരം മൈത്രേയ ശ്രേഷ്ഠനായ മൈത്രേയ മുനിയിൽ നിന്നും ആത്മനഃ ആത്മാവിനെ സംബന്ധിച്ച് ഗതിയും പ്രാപ്യസ്ഥാനം ജ്ഞാത്വ അതറിയുകയാൽ അഗാധ് തിരിച്ചു വന്നു. ഹസ്തിനപുരം നഗരത്തിലേക്ക് തയ ആ ജ്ഞാനത്താൽ അവാപ്ത പര്യാപ്തമാം വിധം ആർജിച്ചവൻ വിവിത്സിത അറിയേണ്ടതായ സർവ്വതിലും അതിനിപുണനായ എന്നുവെച്ചാൽ എല്ലാ തരം ജ്ഞാനവും അദ്ദേഹം അറിഞ്ഞിട്ടാ വരുന്നത്. പ്രത്യേകിച്ച് എന്താണ് ഭഗവാനെ എങ്ങനെ പ്രാപിക്കാം എന്നുള്ള ജ്ഞാനം ശരിയായി മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം തിരിച്ച് വരുന്നത്. അപ്പൊ എന്താണ്, എല്ലാവർക്കും കൊട്ടാരത്തിലുള്ള എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു എന്നുള്ളതാണ്. തിരിച്ചു വന്നപ്പോ എല്ലാവരും കുറെ നാൾ കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആളായിരുന്നു അല്ലെ, ചിറ്റപ്പനായിരുന്നല്ല. അപ്പൊ എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു വിതുരര്. അപ്പൊ തീർത്ഥയാത്ര കഴിഞ്ഞ് വന്നപ്പോ അവർക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം എന്താ, പിന്നെ കുറെ അധികം നാൾ കഴിഞ്ഞ് വന്നതും പിന്നെ വേറെ പല കാരണങ്ങൾ വരുന്നുണ്ട്. ശ്രീ സൂത ഗോസ്വാമി പറഞ്ഞു, ഒരു തീർത്ഥയാത്രയെ സഞ്ചരിക്കവേ വിതുര ആത്മാവിന്റെ പ്രാപ്യസ്ഥാനത്തെ സംബന്ധിച്ച ജ്ഞാനം മൈത്രേയ മുനിയിൽ നിന്ന് ഗ്രഹിക്കുകയും പിന്നീട് ഹസ്തിനപുരത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. അദ്ദേഹം കാംക്ഷിച്ച പോലെ തന്നെ ആ വിഷയത്തിൽ അദ്ദേഹം നിപുണനായി തീർന്നു. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പൂർണ്ണമായിട്ട് ഗ്രഹിക്കണമെന്ന ആഗ്രഹം വിതുര ആരാ നമ്മൾ പഠിച്ചത്? ദാസിപുത്രനാണ്. അത് യഥാർത്ഥത്തിൽ ആരാണ്? ധർമ്മരാജനാണ് അല്ലെ, ധർമ്മരാജനാണ്. അപ്പം ധർമ്മരാജന് സമയമില്ല അല്ലെ, തിരക്കാണ് അവിടെ. അതുകൊണ്ടാണ് ഏതാണ് ഉർവശി ശാപം ഉപകാരം എന്ന പോലെ മുനിയുടെ ശാപം കിട്ടിയപ്പോ ദാസിപുത്രനായിട്ട് ജനിച്ചതും അങ്ങനെ ഭഗവാന് സേവ ചെയ്യാനുള്ള അവസരം ലഭിച്ചത്. ഭാവാർത്ഥ ശീല പ്രഭുപാദർക്ക് ഇത് വിതുരരാരാന്ന് പറയുന്നു. മഹാഭാരത ചരിത്രത്തിലെ ശ്രദ്ധേയരായ വ്യക്തികളിൽ ഒരാൾ. മഹാരാജാവ് പാണ്ഡുവിന്റെ മാതാവായ അംബികയുടെ പരിചാരിക വ്യാസദേവനാൽ വിതുരരെ ഗർഭം ധരിച്ചു. മണ്ഡൂക മുനിയാൽ ശൂദ്രനായി തീരുവാൻ ശഠിക്കപ്പെട്ട യമരാജാവിന്റെ അവതാരമാണ് അദ്ദേഹം. കഥ ഇപ്രകാരമാണ്. അപ്പൊ ആരുടെ സഹോദരൻ പാണ്ഡുവിന്റെ സഹോദരനാണ്. പാണ്ഡുവിന്റെ മാതാവാണ് അംബിക അല്ലെ. അംബിക അംബാലിക. അതിൽ അമ്പയാണ് ഏതാണ് പിണങ്ങി പോയത് അല്ലെ, വാശി പിടിച്ച് പോയത്. അടുത്ത ആരായിട്ട് ജനിച്ചു?
ശിഖണ്ഡി. ശിഖണ്ഡിയായിട്ട് ശിഖണ്ഡി. ജനിക്കുകയും ചെയ്തു. അപ്പൊ എന്താണ് ഭീഷ്മരെ വധിക്കുന്നതിന് വേണ്ടി അല്ലെ. അപ്പൊ അംബികയുടെ രണ്ടാമത്തെ ആളല്ലേ, അംബികയുടെ പരിചാരികയുടെ മകനായിട്ടാണ് ആര് ജനിക്കുന്ന? വിതുര. വ്യാസദേവനാണ് എല്ലാവരുടെയും പിതാവ് സ്ഥാനം. മാണ്ഡൂക മുനിയ ശൂദ്രനായി തീരുവാൻ ശപിക്കപ്പെട്ട യമരാജാവിന്റെ അവതാരമാണ് അദ്ദേഹം. കഥയിപ്രകാരം ഒരിക്കൽ രാജഭടന്മാർ മാണ്ഡൂക മുനിയുടെ എന്താണ് പർണശാലയിൽ ഒളിച്ചിരുന്ന കുറച്ച് കള്ളന്മാരെ പിടികൂടി. അതുപോലെ എല്ലാ കള്ളന്മാരെയും പിടികൂടി അവർ മാണ്ഡൂക മുനിയെയും അവരോടൊപ്പം കൊണ്ടുപോയി. ന്യായാധിപൻ മുനിയെ കുന്തം കൊണ്ട് കുത്തിക്കൊല്ലാൻ പ്രത്യേകം ഉത്തരവിട്ടു. അദ്ദേഹത്തെ തുളയ്ക്കാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഈ വാർത്ത രാജാവിന്റെ കാതുകളിൽ എത്തുകയും മഹാനായ മുനി എന്ന പരിഗണനയാൽ ഉടനെ ആ പ്രവൃത്തി നിർത്തലാക്കുകയും ചെയ്തു. തന്റെ ഉദ്യോഗസ്ഥർ ചെയ്ത തെറ്റിന് രാജാവ് സ്വയം മുനിയോട് ക്ഷമയാചിച്ചു. മുനി ഉടൻ തന്നെ ജീവാത്മാക്കളുടെ വിധി നിർണയിക്കുന്ന യമരാജന്റെ പക്കൽ പോയി. മുനിയാൽ ചോദ്യം ചെയ്യപ്പെട്ട യമരാജൻ കുട്ടിക്കാലത്ത് മുനി ഒരു ഉറുമ്പിനെ കൂർത്ത വൈക്കോൽ കൊണ്ട് തുളച്ചിരുന്നുവെന്നും ആയതിനാലാണ് അദ്ദേഹത്തെ പ്രയാസത്തിൽ അകപ്പെടുത്തിയതെന്നും പ്രവചിച്ചു. അപ്പം നമുക്ക് മനസ്സിലായല്ലോ, നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെറുപ്പകാലത്ത് ചെയ്യുന്നതിന് നമുക്ക് ശിക്ഷ കിട്ടും. ആ ശിക്ഷയിൽ നിന്നൊക്കെ മോചനം നേടാനാണ് നമ്മൾ എന്താ ചെയ്യുന്നത്? ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യുന്നത് അതിനു വേണ്ടിയിട്ടാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്തിട്ടുള്ള ശിക്ഷയിൽ നിന്നും മോചനം നേടാനായിട്ട്. അപ്പൊ ഭക്തിയിലൂടെ നമുക്ക് പാപമോചനം കിട്ടും എന്നാണ്. അപ്പൊ എന്താ, കൊച്ചിലെ എന്ത് ചെയ്തു? കുട്ടിക്കാലത്ത് ഒരു ഉറുമ്പിനെ കൂർത്ത വൈക്കോൽ കൊണ്ട് തുളച്ചത് കൊണ്ടാണ് ഇപ്പൊ എന്ത് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതെന്നാണ് പറയുന്നത്? കുന്തം കൊണ്ട് കുത്തിക്കൊല്ലാനായിട്ട് വിധിക്കപ്പെട്ടത് എന്നാണ് പറയുന്നത്. തന്റെ ബാല്യസഹജമായ നിഷ്കളങ്കതയ്ക്ക് ശിക്ഷിച്ചത് യമരാജന്റെ ഭാഗത്തു നിന്നുണ്ടായ അവിവേകമാണെന്ന് കരുതിയ മുനി ഒരു ശൂദ്രനായി തീരട്ടെ എന്ന് യമരാജാവിനെ ശപിച്ചു. യമരാജാവിന്റെ ഈ ശൂദ്ര അവതാരമാണ് ധൃതരാഷ്ട്രരുടെയും മഹാരാജാവ് പാണ്ഡുവിന്റെയും ശൂദ്ര സഹോദരൻ വിതുര. അപ്പൊ കഥ മനസ്സിലായല്ലോ, നമ്മൾ അതിലൊന്നും ഇനി പറയാനില്ല അല്ലെ. അപ്പൊ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഇപ്പൊ നമുക്ക് കൃഷ്ണാവബോധം വന്നതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുന്നു. അപ്പൊ ആരെങ്കിലും മോശമായിട്ട് പ്രവൃത്തി ചെയ്യുമ്പോൾ അവരെയും നമുക്ക് ഉപദേശിക്കാം. എന്നാൽ കുരുവംശത്തിന്റെ ഈ ശൂദ്രപുത്രനെയും ഭീഷ്മദേവൻ മറ്റു സഹോദരപുത്രന്മാർക്ക് തുല്യനായി കരുതി പെരുമാറിയിരുന്നു. കാരണം എന്താ? ഭീഷ്മദേവനെല്ലാം അറിയാമല്ലോ അല്ലെ, അദ്ദേഹം ത്രികാല ജ്ഞാനിയാണ്. അപ്പം എന്താണ് ഏതാണ് എന്നെല്ലാം അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് എല്ലാ വിദ്യാഭ്യാസവും ആർക്കും കൊടുത്തു? വിതുരർക്കും കൊടുത്തു. കാലക്രമേണ വിതുരർ ഒരു ബ്രാഹ്മണന് ശൂദ്രാണിയിൽ ജനിച്ച യുവതിയെ വിവാഹം ചെയ്തു. ബ്രാഹ്മണൻ ശൂദ്രാണിയിൽ, ബ്രാഹ്മണന് ശൂദ്ര സ്ത്രീയിൽ ജനിച്ച, അതൊക്കെ ഒന്ന് ചെയ്യാമായിരുന്നു. അപ്പൊ പിന്നെ ഒരു ക്ഷത്രിയൻ ബ്രാഹ്മണ സ്ത്രീയെ വിവാഹം ചെയ്തുകൂടാ. ഒരു ബ്രാഹ്മണന് ക്ഷത്രിയ സ്ത്രീയെയോ അതിന് താഴെയുള്ള സ്ത്രീകളെയോ വിവാഹം ചെയ്യാം, അങ്ങനെയാണ്. അപ്പൊ ഒരു പുരുഷന് ഉയർന്ന ജാതിയിൽപ്പെട്ട ആളിനെ വിവാഹം ചെയ്യാൻ പാടില്ല. ഭീഷ്മഭ്രാതാവായ സ്വപിതാവിൽ നിന്നും അദ്ദേഹത്തിന് അനന്തരാവകാശമായി പിതൃസ്വത്തുക്കളൊന്നും ലഭിച്ചില്ലെങ്കിലും അഗ്രജനായ ധൃതരാഷ്ട്രർ അദ്ദേഹത്തിന് പര്യാപ്തമായ രാജ്യസ്വത്ത് നൽകിയിരുന്നു. അപ്പൊ എന്താണ്? യഥാർത്ഥ രാജാവകാശിയാകാനായിട്ട് സാധിക്കത്തില്ല. കാരണം എന്താ? ശൂദ്ര സ്ത്രീയെ ജനിച്ചത് കൊണ്ട്. പക്ഷെ എന്താണ്? മൂത്ത അഗ്രജനെന്ന് വെച്ചാൽ മൂത്തയാള്, ജ്യേഷ്ഠൻ എന്ത് ചെയ്തു? ധൃതരാഷ്ട്രൻ എന്ത് ചെയ്തു? ആവശ്യമായിട്ടുള്ള രാജ്യസ്വത്ത് നൽകിയിരുന്നു. അവകാശമില്ലെങ്കിലും ജീവിക്കാനുള്ള സ്വത്ത് കൊടുക്കണമല്ലോ. അപ്പൊ അങ്ങനെയുള്ള രാജ്യത്തില് കുറച്ച് സ്വത്ത് അവർക്ക് നൽകിയിരുന്നു. ജ്യേഷ്ഠഭ്രാതാവായ ധൃതരാഷ്ട്രരോട് വിതുരർക്ക് അഗാധമായ സ്നേഹമുണ്ടായിരുന്നു. ധൃതരാഷ്ട്രരെ ശരിയായ പാതയിലൂടെ നയിക്കാൻ എപ്പോഴും അദ്ദേഹം പരിശ്രമിച്ചിരുന്നു. ഭ്രാതാക്കൾ തമ്മിലുള്ള കുരുക്ഷേത്ര യുദ്ധവേളയിൽ പാണ്ഡുപുത്രരോട് നീതി കാണിക്കണമെന്ന് വിതുരർ തന്റെ ജ്യേഷ്ഠനോട് ആവർത്തിച്ച് യാചിച്ചു. എന്നാൽ ദുര്യോധനന് ഇളയച്ഛന്റെ ഇത്തരം ഇടപെടൽ ഇഷ്ടപ്പെട്ടില്ല. ആകയാൽ ദുര്യോധനൻ ഫലത്തിൽ വിതുരരെ അപമാനിച്ചു. ഇതിന്റെ ഫലമായി വിതുരർ കൊട്ടാരം ഉപേക്ഷിച്ച് തീർത്ഥയാത്രയ്ക്ക് പോവുകയും മൈത്രേയ മുനിയിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. അപ്പൊ അപമാനിച്ചപ്പോൾ തനിയെ പോയിരുന്ന ഇതിൽ കിടക്കുന്നത്. മറ്റേതിലൊക്കെ പറയുന്നത് പിന്നെ ഇത്രയും നാള് രാജ്യത്തിനെ സേവിച്ചത് കൊണ്ട്, രാജകുടുംബത്തെ സിംഹാസനത്തെ സേവിച്ചത് കൊണ്ട് ജീവൻ എടുക്കുന്നില്ല, ഇവിടുന്ന് പൊയ്ക്കോണം എന്ന് ദുര്യോധനൻ ആക്രോശിച്ചു എന്നാണ് പൊതുവെ പറയുന്നത്.
അപ്പൊ എന്താണെങ്കിലും അവിടെ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ആർക്കുണ്ടായത്, വിതുരർക്കുണ്ടായത് അല്ലേ. അത് കാരണം എന്താണ്, മാന്യമായിട്ട് വിതുരർ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടു. അപ്പൊ എന്താണ്, ധൃതരാഷ്ട്രർ നല്ല വഴിക്ക് നയിക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ എന്താണ്, പുത്രസ്നേഹ നിമിത്തം എന്താണ് ധൃതരാഷ്ട്രർക്ക് വിതുരർ പറയുന്നത് അപ്പൊ ചെവിക്കൊള്ളാനായിട്ട് പറ്റിയില്ല. പിന്നെ സമയം വന്നപ്പോ, അതാണ് എല്ലാം കാലം അല്ലെ. കാലം വന്നപ്പോ, ശരിയായ സമയം വന്നപ്പോ ധൃതരാഷ്ട്രർ വിതുരരുടെ ഉപദേശം സ്വീകരിച്ചു. അന്ന് ഉപദേശം സ്വീകരിച്ചിരുന്നുവെങ്കിൽ 100 പുത്രന്മാരും കൂടെ ഉണ്ടാകുമായിരുന്നു അല്ലെ. അപ്പൊ ഭഗവാന് ഈ 100 പുത്രന്മാരെയും വധിക്കാനുള്ള അവസരം ഇല്ലാതായി പോവുകയല്ലേ. ധൃതരാഷ്ട്രം നന്നായിരുന്നുവെങ്കിൽ അല്ലേ, അപ്പൊ രാജ്യം വേണമെങ്കിൽ പകുതി കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്തേനെ. അപ്പൊ അതിനുള്ള അവസരം ഇല്ലാതായി. അപ്പൊ അപ്പോഴും ധൃതരാഷ്ട്ര മനസ്സെന്താണ്, വക്രബുദ്ധിയിലായിരുന്നു അല്ലെ. പിന്നീട് എല്ലാം കഴിഞ്ഞപ്പോഴാണ് വിതുരരുടെ ഉപദേശത്താലും സദ്ബുദ്ധി ഉണ്ടായത്. ശ്ലോകം 2. നമോ ഭഗവതേ വാസുദേവായ. യാദവ യാവതാ കൃതവാൻ പ്രശ്നം ക്ഷത്താ കൗശാരവാഗ്രതഃ ജാതൈക ഭക്തിർ ഗോവിന്ദേ തേഭ്യോപരരാമഃ. ഉപരാമഃ എന്നാണ്, ഉപരരാമഃ, ഉപര എന്നാണ്, തേഭ്യ ച ഉപരരാമഃ എന്നാണത് തിരിച്ചു വായിക്കുമ്പോഴ്. യാദവ കൃതവാൻ പ്രശ്നാൻ ക്ഷത്താ കൗശാരവാഗ്രതഃ. അപ്പൊ എന്താണ് അവിടെ അഗ്രതഃ, അഗ്രതഃ തന്നെയാണ്. ജാതൈക ഭക്തിർ ഗോവിന്ദേ തേഭ്യ ച ഉപരരാമ എന്നാണ്. ആരെങ്കിലും വായിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ശ്ലോകം 2. യാവദകൃതവാൻ പ്രശ്നാൻ ക്ഷത്താ കൗശാരവാഗ്രതഃ ജാതൈക ഭക്തിർഗോവിന്ദേ തേജോ ഉപരരാമഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയ്. യാവതഃ അവയെല്ലാം കൃതവാൻ അദ്ദേഹം ആരാഞ്ഞു. പ്രശ്ന ചോദ്യങ്ങൾ. ക്ഷത്ത വിതുരന്റെ മറ്റൊരു നാമം. കൗശാരവ മൈത്രേയന്റെ മറ്റൊരു നാമം. അഗ്രതഃ സാന്നിധ്യത്തിൽ. ജാത വളർച്ച പ്രാപിച്ച്. ഏകം ഭക്തി അതീന്ദ്ര പ്രേമയുടെ സേവനം. ഗോവിന്ദേ ശ്രീകൃഷ്ണ ഭഗവാന്. തേഭ്യ മറ്റ് ചോദ്യങ്ങളെ സംബന്ധിച്ച്. ഉപരരാമ വിരമിച്ചു. ഗതകാലത്തിൽ. അപ്പൊ ഇവിടെ എന്താണ്, വ്യത്യസ്തങ്ങളായ നിരവധി ചോദ്യങ്ങൾ ആരാഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്ര പ്രേമയുടെ സേവനത്തെ സ്ഥിതനായ ശേഷം മൈത്രേയ മുനിയോട് ചോദ്യങ്ങൾ ആരായുന്നതിൽ നിന്നും വിതുരർ പിൻവാങ്ങി. അപ്പൊ അറിയേണ്ട കാര്യങ്ങളെല്ലാം ആരിൽ നിന്ന് മനസ്സിലാക്കി? മൈത്രേയ മുനിയിൽ നിന്ന് ചോദിച്ചു മനസ്സിലാക്കി. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചെന്താണ്, തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന അല്ലെ. അപ്പൊ എന്താണ്, ആവശ്യമുള്ളതെല്ലാം വിനയപൂർവ്വം ചോദിച്ച് മനസ്സിലാക്കി. കാരണം എന്താണ്, മൈത്രേയ മുനിക്ക് ആര് നേരിട്ട് ഉപദേശം നൽകിയിരുന്നു? ഭഗവാൻ ശ്രീകൃഷ്ണൻ തിരിച്ച് സ്വധാമത്തിലേക്ക് പോകുന്നതിന് മുൻപ് മൈത്രേയ മുനിക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകിയിരുന്നു. ആ ഉപദേശങ്ങളാണ് ആർക്ക് ലഭിച്ചത്? വിതുരർക്ക് ലഭിച്ചത്. അപ്പൊ അത് കാരണം എന്താണ്, ആവശ്യത്തിനുള്ള എല്ലാ ചോദ്യങ്ങളും ആരിൽ നിന്ന് ചോദിച്ചു മനസ്സിലാക്കി? മൈത്രേയ മുനിയോട് ചോദിച്ച് മനസ്സിലാക്കി. അതിനുശേഷമാണ് ഇവിടെ തിരിച്ച് ഹസ്തിനപുരത്തിലേക്ക് വരുന്നത്. ഭാവാർത്ഥം: ജീവിതത്തിന്റെ പരമപൂർണത തന്റെ ഭക്തരെ എല്ലാ വിധത്തിലും സംതൃപ്തരാക്കുന്ന ഗോവിന്ദൻ എന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അതീന്ദ്രിയ പ്രേമയുടെ സേവനത്തെ സമ്പൂർണമായി സ്ഥിതനാവുകയാണെന്ന് മൈത്രേയ ഋഷിയിൽ നിന്നും ബോധ്യപ്പെട്ട ശേഷം അദ്ദേഹത്തോട് കൂടുതൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതിൽ നിന്നും വിതുരർ വിരമിച്ചു. ഒരു ചോദ്യമല്ല ചോദിച്ചത്, ആവശ്യമുള്ള എല്ലാ ചോദ്യങ്ങളും ചോദിച്ച് പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം കിട്ടിയതിന് ശേഷമാണ് എവിടേക്ക് വരുന്നത്? ഹസ്തിനപുരത്തിലേക്ക് തിരിക്കുന്നത്. അപ്പൊ സമ്പൂർണമായി സ്ഥിതനാകുകയാണെന്ന് മൈത്രേയ ഋഷിയിൽ നിന്നും ബോധ്യപ്പെട്ടതിന് ശേഷം, അപ്പൊ എല്ലാ തരത്തിലുള്ള ജ്ഞാനവും നേടിയതിനു ശേഷം ഭൗതിക അസ്തിത്വത്തിലുള്ള ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ തന്റെ ഇന്ദ്രിയങ്ങളെ വ്യാപൃതമാക്കി സന്തോഷം കണ്ടെത്താൻ പരിശ്രമിക്കുന്ന, എന്നാൽ അതിന് അവന് സംതൃപ്തി പ്രദാനം ചെയ്യാൻ കഴിയുകയില്ല. അനന്തരം പ്രായോഗിക തത്വശാസ്ത്ര നിരൂപണ പദ്ധതിയിലൂടെയും ബുദ്ധിപരമായ അഭ്യാസങ്ങളിലൂടെയും പരമസത്യത്തെ അവൻ അന്വേഷിക്കുന്നു. എന്നാൽ ആത്യന്തികമായ ലക്ഷ്യത്തെ കണ്ടെത്താൻ കഴിയാത്ത പക്ഷം അവൻ വീണ്ടും ഭൗതിക പ്രവർത്തനങ്ങളിലേക്ക് താഴ്ന്നു പോവുകയും പരോപകാരാർത്ഥവും നിസ്വാർത്ഥവുമായ വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ എന്താ വേണ്ടത്?
നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്? ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ വിട്ടിട്ട് അതിൽ നിന്നും പിൻവാങ്ങി എന്ത് ചെയ്യണം? ഇതേപോലുള്ള മൈത്രേയനെ പോലുള്ളവരിൽ നിന്ന് ഏതാണ് ശരിയായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രായോഗിക തത്വശാസ്ത്ര നിരൂപണ പദ്ധതി. അപ്പൊ നമുക്ക് ശരിക്കും നമ്മൾ എന്താണ് ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റണം, അനുഭവം അല്ലെങ്കിൽ ചെയ്യണം, പ്രായോഗികമായിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്നാണ്. അതിന് എന്ത് സഹായിക്കാം? ബുദ്ധിപരമായ അഭ്യാസങ്ങളിലൂടെയും പരമസത്യത്തെ അവൻ അന്വേഷിക്കുന്നു. അപ്പൊ യഥാർത്ഥത്തിലുള്ള ജ്ഞാനം നേടിയിട്ട് അതിനെ എന്താണ് പ്രാവർത്തികമാക്കണം അല്ലെ? നമ്മളിപ്പോ ജ്ഞാനം നേടി കുറേശ്ശെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ അങ്ങനെ വേണം ചെയ്യാൻ. അപ്പൊ നമ്മൾ ജ്ഞാനം അറിയണം, ജ്ഞാനം നേടണം, നേടിയിട്ട് അത് എന്ത് ചെയ്യണം? ബുദ്ധിപരമായ അഭ്യാസങ്ങളിലൂടെ നമ്മുടെ നടപ്പിലാക്കി പരമസത്യത്തെ അന്വേഷിക്കണം. എന്നാൽ ആത്യന്തികമായ ലക്ഷ്യത്തെ കണ്ടെത്താൻ കഴിയാത്ത പക്ഷം അവൻ വീണ്ടും ഭൗതിക പ്രവർത്തനങ്ങളിലേക്ക് താണു പോകും, പരോപകാരാർത്ഥവും നിസ്വാർത്ഥവുമായ വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ നമുക്ക് ബുദ്ധി ഉപയോഗിച്ച് ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാനെ പ്രാപിക്കാൻ, പ്രായോഗികമായിട്ടുള്ള പ്രവൃത്തികളിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കാത്തവർ എന്ത് ചെയ്യുന്നു? മറ്റുള്ളവർക്ക് ഓരോ നന്മകൾ ചെയ്യാനായിട്ട്, ചാരിറ്റി ഇല്ലേ, അതേപോലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്, സെൽഫ് ലെസ് ആയിട്ടുള്ള എന്ന് വെച്ചാൽ ഫലം ഇച്ഛിക്കാതെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി, ചില പറയില്ലേ മാനവ സേവ മാധവ സേവ എന്ന് പറയത്തില്ലേ, അതേപോലെ മാനവരെ അവരെ സഹായിക്കാനും അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തനങ്ങൾ ചെയ്യാനും തുടങ്ങുന്നു എന്നാണ്. അത് ഭഗവാനെ പ്രാപിക്കാൻ പറ്റാത്തവരാണ് അങ്ങനെ ചെയ്യുന്നത്. ആകയാൽ അഭികാമി കർമ്മികൾക്കോ ശുഷ്കമായ തത്വശാസ്ത്ര അഭ്യുഗങ്ങൾക്കോ ഒരാൾക്ക് സംതൃപ്തി പ്രദാനം ചെയ്യാൻ കഴിയുകയില്ല. അപ്പൊ എന്താണ്? കാമ്യ പ്രവർത്തനങ്ങൾക്ക്, കർമ്മകാണ്ഡത്തിൽ അല്ലെ, ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള പ്രവർത്തികൾക്കോ അല്ലെങ്കിൽ എന്താണ് ജ്ഞാനമാർഗത്തിലൂടെ പോകുന്നവർക്ക്, അതാണ് ശുഷ്കമായ തത്വശാസ്ത്ര അഭ്യൂഹങ്ങൾ എന്ന് പറയുന്നത്. ജ്ഞാനമാർഗം സ്വീകരിക്കുന്നവർ, മറ്റത് കർമ്മമാർഗം സ്വീകരിക്കുന്നവർ, അവർക്ക് എന്ത് കിട്ടില്ല? സംതൃപ്തി ലഭിക്കില്ല. എന്തെന്നാൽ സ്വാഭാവികമായി ഒരു ജീവസത്ത പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശാശ്വത സേവകനാകുന്നു. അപ്പൊ സേവനം ചെയ്യാതെ ജ്ഞാനമാർഗത്തിലൂടെ അവനവന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളോ ചെയ്യുന്നതുകൊണ്ട്, ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എന്ത് കിട്ടുന്നില്ല? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണ്? ഭഗവാന് സേവനം ചെയ്യുക എന്നതാണ് ജീവസത്തയുടെ സ്വഭാവം ആയിരിക്കേണ്ടത്. മാത്രവുമല്ല എല്ലാ വേദ സാഹിത്യങ്ങളും ഈ ആത്യന്തിക ലക്ഷ്യത്തെ പ്രാപിക്കാനുള്ള നിർദ്ദേശം നൽകുന്നു. അപ്പൊ വേദങ്ങളും ഉപനിഷത്തുകളും എല്ലാം ഇത് തന്നെയാണ് പറയുന്നത്, ഭഗവാനെ പ്രാപിക്കാനുള്ള സേവ ചെയ്യുക എന്നാണ്. അപ്പൊ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക. ഈ പ്രസ്താവനയെ ഭഗവത്ഗീത 15:15 സ്ഥിരീകരിക്കുന്നു. എന്താണ്? സർവസ്യത്യാഗം ഹൃദയനിവിഷ്ടം. എന്താ നിങ്ങൾ രാവിലെ പറഞ്ഞല്ലോ, ചൊല്ലു 15ാമത്തെ ശ്ലോകം. സർവസ്യത്യാഗം ഹൃദി സന്നിവിഷ്ടോ. 15 മറന്നുപോയ. സർവസ്യത്യാഗം ഹൃദി സന്നിവിഷ്ടോ. പെട്ടെന്ന് ഞാനും മറന്നു. നിങ്ങൾ പഠിച്ചല്ലേ? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിർജ്ഞാനമപോഹനം ച വേദൈരഹമേവ വേദ്യോ വേദാന്തേവ ചാഹം. പെട്ടെന്ന് എനിക്ക് മറന്നുപോയി. മ്യൂട്ടായിരുന്നു ഞാൻ ചൊല്ലുമായിരുന്നു. ഞാൻ എപ്പോഴും ചൊല്ലുന്ന ഒരു ശ്ലോകമാണ്, എന്നിട്ട് ആവശ്യം വന്നപ്പോ വിട്ടുപോയി. അതെ. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഭഗവാനാണ് വേദങ്ങൾ രചിച്ചതും വേദത്തെ അറിയുന്നതും ഭഗവാൻ തന്നെയാണ്. വേദാന്തം രചിച്ചതും അതും അറിയുന്നതും ഭഗവാൻ തന്നെയാണ് അല്ലെ? നമുക്ക് ബുദ്ധി തരുന്നതും ഓർമ്മശക്തി തരുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ്. മറവി തരുന്നതും ഭഗവാൻ തന്നെയാണ്. ബുദ്ധി, ഓർമ്മശക്തി തരുന്നു, മറവി തരുന്നതും ഭഗവാൻ തന്നെയാണ് എന്നാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ എല്ലാം തരുന്നത് ഭഗവാൻ തന്നെയാണ്, എല്ലാം അറിയുന്നതും ഭഗവാൻ തന്നെയാണ്. വേദാന്തങ്ങളും ഒക്കെ രചിച്ചതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ അതാണ് ഈ വേദസാഹിത്യത്തിൽ പറയുന്നത്. ഇതെല്ലാം ഭഗവാന്റെ രചനയായതുകൊണ്ട് എന്ത് ചെയ്യണം? അതെല്ലാം നമ്മൾ ഉൾക്കൊണ്ട് ഭഗവാനെ ഭക്തിയുടെ സേവനം ചെയ്താല് നമുക്ക് എവിടെ എത്താൻ പറ്റുമോ? ഭഗവാനെ പ്രാപിക്കാനായിട്ട് പറ്റും.
വിതുരരെ പോലെ ജിജ്ഞാസുവായ ഒരു ബദ്ധാത്മാവ് നിശ്ചയമായും മൈത്രേയനെ പോലുള്ള ഒരു അംഗീകരിക്കപ്പെട്ട ആത്മീയ ആചാര്യനെ സമീപിച്ച് ബുദ്ധിപരമായ അന്വേഷണങ്ങളാൽ കർമ്മം അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങൾ, ജ്ഞാനം, സത്യത്തിനായുള്ള തത്വശാസ്ത്രപരമായ ഗവേഷണം, യോഗം, ആത്മീയ സാക്ഷാത്കാരത്തിന്റെ യോജിപ്പിക്കുന്ന പ്രക്രിയ എന്നിവയെ കുറിച്ച് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നതിന് ശ്രമിക്കണം. അപ്പൊ വിതുരർ ചെയ്തതുപോലെ ജിജ്ഞാസുവായ ആള്, ജ്ഞാനി, ജിജ്ഞാസു നമ്മൾ പഠിച്ചു അല്ലെ, ആർത്തൻ, പിന്നെ ഏതാണ് ആർത്ഥാർത്ഥി അല്ലെ. അപ്പൊ അതേപോലെ അതില് ജ്ഞാനി, പിന്നെ ഏതാണ് പ്രധാനപ്പെട്ട ജിജ്ഞാസു അല്ലെ. ജിജ്ഞാസുവിനെ പോലെ എന്ത് ചെയ്യണം, എല്ലാം നമ്മൾ ചോദിച്ചറിയണം. എന്തിനൊക്കെ കുറിച്ചൊക്കെ ചോദിച്ചറിയണം? ഫലോദിഷ്ട കർമ്മകാണ്ഡത്തെ കുറിച്ച് അറിയണം, പിന്നെ ജ്ഞാനമാർഗത്തെ കുറിച്ച് അറിയണം, പിന്നെ ഏതാണ് ഭഗവാനുമായിട്ട് യോജിക്കുന്ന യോഗ ഇവിടെ പറയുന്ന എന്താണ്? ഭക്തിയോഗ അല്ലെ. ഭഗവാനുമായി ബന്ധപ്പെടുത്തുന്നത് ഭഗവാനുമായി ചേർന്നിരിക്കുന്നത് അത് ഭക്തിയോഗ. അപ്പൊ ആ പ്രക്രിയ, അതായത് ഭക്തിയുഗ സേവനത്തെ കുറിച്ചെല്ലാം നമ്മൾ മനസ്സിലാക്കണം, നമ്മളും ചെയ്യണമെന്നാണ്. ആരെ സമീപിച്ച്? ആത്മീയാചാര്യനെ സമീപിച്ച്. ആത്മീയാചാര്യന്റെ സമക്ഷ അന്വേഷണങ്ങൾ നടത്താനുള്ള ആത്മാർത്ഥമായ പ്രവണത ഇല്ലാത്ത ഒരാൾ പരസ്യ പ്രദർശനത്തിനായി മാത്രം ഒരു ആത്മീയാചാര്യനെ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ ആത്മീയാചാര്യനെ സ്വീകരിക്കുമ്പോൾ അതും പറയുന്നുണ്ട് അല്ലെ. അതാണ് നമ്മൾ പ്രണമിച്ച് ബഹുമാനം കാണിച്ച് സേവനം നടത്തി അല്ലെ, ശരിയായ ചോദ്യങ്ങൾ എന്ന് വെച്ചാൽ ഉത്തമമായ ചോദ്യങ്ങൾ ചോദിച്ച് ആചാര്യനിൽ നിന്നും എല്ലാം മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്. അല്ലാതെ വേണ്ടാത്ത ചോദ്യങ്ങൾ ചോദിച്ച് പ്രകോപിപ്പിക്കുകയല്ല, വിനയത്തോടെ സവിനയമാണ് എല്ലാം ചോദിക്കേണ്ടത്. അപ്പൊ അതും പറയുന്നുണ്ട്. ഗുരുവിന്റെ ലക്ഷണം എന്തൊക്കെയാണ്, ഒരു പിന്നെ അതാണ് ശിഷ്യന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമ്മൾ ഭാഗവതത്തിൽ പഠിക്കുന്നുണ്ട്. ഭഗവത്ഗീതയിലും പഠിച്ചോ? അപ്പൊ അതൊക്കെ പഠിച്ചു. അപ്പൊ എന്താണ്, അപ്പോ അങ്ങനെ യഥാർത്ഥ ഒരു ശിഷ്യന്റെ ഗുണങ്ങളെല്ലാം നമ്മൾ കാണിക്കണമെന്നാണ് പറയുന്നത്. ആത്മീയാചാര്യന്റെ സമക്ഷം അന്വേഷണങ്ങൾ നടത്താനുള്ള ആത്മാർത്ഥമായ പ്രവണത ഇല്ലാത്ത ഒരാൾ പരസ്യ പ്രദർശനത്തിന് മാത്രം ആചാര്യനെ സ്വീകരിക്കേണ്ട, ഒരു ഗുരുവിനെ സ്വീകരിക്കണം എന്നുള്ളത് കൊണ്ട് ഗുരുവിനെ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ആത്മാർത്ഥത ഉണ്ടെങ്കിൽ മാത്രം പഠിക്കാനും ജ്ഞാനം നേടാനും ഭഗവാനെ പ്രാപിക്കാനും ഒക്കെ ഉള്ള ആത്മാർത്ഥമായിട്ടുള്ള ഏതാണ് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ സമീപിക്കേണ്ടതുള്ളൂ ആചാര്യനെ. മാത്രവുമല്ല, മറ്റുള്ളവരുടെ ആത്മീയാചാര്യനായിരിക്കുന്ന വ്യക്തി ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനത്തിൽ തന്റെ ശിഷ്യനെ ആത്യന്തികമായി നിയുക്തനാക്കാൻ കഴിവില്ലാത്തവനാണെങ്കിൽ സ്വയം ആത്മീയാചാര്യനാണെന്ന് അവകാശപ്പെടരുത്. അപ്പൊ ആത്മീയാചാര്യന്റെ ഗുണങ്ങൾ ഇവിടെ പറയുന്നു അല്ലെ. മറ്റുള്ളവരെ എന്തിലാക്കണം? ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലേക്ക് നയിക്കാൻ സാധിക്കാത്ത ഒരാള് ആത്മീയാചാര്യന്റെ പദവി ഏറ്റെടുക്കരുത് അല്ലെ. അപ്പൊ ആത്മീയാചാര്യന് എന്ത് കഴിവ് വേണം? ഒരാളിനെ ഭഗവാന്റെ സമീപത്തേക്ക് അയക്കാനായിട്ട് അയാള് വേണ്ട പരിശീലനം നടത്തി അതിന് എന്താണ് പ്രാപ്തമാക്കാനുള്ള കഴിവ് ഒരു ആത്മീയാചാര്യനും ഉണ്ടായിരിക്കണം. അപ്പൊ രണ്ടുപേരുടെയും ഗുണം ഇവിടെ പറയുന്നുണ്ട്. ശിഷ്യൻ ആരായിരിക്കണം, ഗുരു ആരായിരിക്കണം എന്ന് പറയുന്നുണ്ട്. മൈത്രേയനെ പോലുള്ള ഒരു ആത്മീയ ആചാര്യനെ സമീപിക്കുന്നതിൽ വിതുരർ വിജയിക്കുകയും ഹരേ കൃഷ്ണ അപ്രകാരം ഗോവിന്ദ ഭക്തി എന്ന ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം പ്രാപ്തമാക്കുകയും ചെയ്തു. ആകയാൽ ആത്മീയ ഉന്നമനത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് കൂടുതലായി ഒന്നും തന്നെ അറിയേണ്ടതായിട്ടിരുന്നില്ല. ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭൈവജ പതി